കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്രിസ്ത്യൻ മീഡിയ ലൈവ് അവതരിപ്പിക്കുന്ന ഈ വചന ദർശനം എന്ന പ്രോഗ്രാമിൽ ഒരുമിച്ച് ആയിരിക്കാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷം. എല്ലാവരെയും ഓർത്ത് ദൈവത്തിൻ്റെ മഹത്വം കരയേറ്റുന്നു. ഇന്നത്തെ ദൈവിക വചന ചിന്തയ്ക്ക് വേണ്ടി യെശയ്യാവിൻ്റെ പുസ്തകം 60-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം വായിക്കുന്നു. എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിട്ട് ജാതികളെയും മൂടുന്നു, നിന്റെ മേലോ യഹോവ ഉദിക്കും, അവൻ്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും. ഈ വചനം യെശയ്യാവിലൂടെ ദൈവസഭയ്ക്ക് പ്രാവചനിക വിഷയമായി നൽകിയിരിക്കുകയാണ്. ദൈവസഭയ്ക്ക് എന്ന് പറയുമ്പോൾ സാർവത്രിക സഭയ്ക്ക് വേണ്ടി നൽകിയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി ഈ വചനം ഇന്നും പ്രസക്തമാണ്. നിത്യതയിൽ നാം എത്തുന്ന സമയം വരെ, അല്ലെങ്കിൽ നമ്മുടെ മരണം വരെ, ഈ വചനം നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ പ്രസക്തമാണ്. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ, രണ്ട് പോയിൻ്റ് ഞാൻ എടുത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, എഴുന്നേൽക്കുക; രണ്ട്, പ്രകാശിക്കുക. എഴുന്നേൽക്കുക എന്ന് പറയുമ്പോൾ, നാമൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുള്ളപ്പോൾ ടീച്ചർ വന്ന് സ്റ്റാൻഡപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം എഴുന്നേൽക്കാറുണ്ട്. അതിൽ ചില ആളുകൾ ഉറങ്ങുകയാണെങ്കിൽ അവർ എഴുന്നേൽക്കാറില്ല, മറ്റേതെങ്കിലും ചിന്തയിലാണെങ്കിൽ അവർ എഴുന്നേൽക്കാറില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രസൻറ്റ് സിറ്റുവേഷൻ, നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ച് കൃത്യമായ ബോധം ഉള്ള വ്യക്തിക്ക് മാത്രമേ അടുത്ത ഒരു പ്രവൃത്തിയിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. ഞാൻ നിൽക്കുകയാണ് എന്ന് ചിന്തിച്ച് ഇരിക്കുകയാണെങ്കിൽ ഒരിക്കലും അവന് എഴുന്നേൽക്കാൻ കഴിയത്തില്ല, കാരണം ഞാൻ നിൽക്കുകയാണല്ലോ എന്നുള്ള ചിന്തയാണ്. അടുത്ത ഒരു മേഖലയിലേക്ക് പോകേണ്ട ആവശ്യകതയും ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയും തിരിച്ചറിയുന്ന വ്യക്തിക്ക് മാത്രമേ അടുത്തൊരു മേഖലയിലേക്ക് സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ എഴുന്നേൽക്കുക എന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളും ഇപ്പോഴായിരിക്കുന്ന നമ്മുടെ അവസ്ഥയെക്കുറിച്ച് അറിയണം. നമ്മുടെ ആത്മീകമായ അവസ്ഥ, നമ്മുടെ സാമ്പത്തിക മേഖല, നമ്മുടെ പ്രൊഫഷനോടുള്ള ബന്ധത്തിൽ, നമ്മുടെ വിദ്യാഭ്യാസത്തോടുള്ള ബന്ധത്തിൽ എല്ലാം നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം, നല്ല ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ നാം ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ കഴിയത്തുള്ളൂ. ആ ലക്ഷ്യമുള്ളപ്പോൾ തന്നെ ഒരു സ്റ്റെപ്പ് വെച്ച് നാം എഴുന്നേൽക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, എഴുന്നേറ്റ് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. നാം നമ്മുടേതായ ഒരു ദൗത്യത്തിന് വേണ്ടി എഴുന്നേൽക്കാൻ തയ്യാറാകുമ്പോൾ അവിടെയാണ് അടുത്ത ഒരു മേഖല നമുക്ക് വേണ്ടി ഓപ്പണായി വരുന്നത്. അവിടെ നമ്മുടെ ചിന്തയാണ് ആദ്യം ഉണരേണ്ടത്, നമ്മുടെ തീരുമാനമാണ് ഉയരേണ്ടത്. അപ്പോൾ എഴുന്നേൽക്കുക, ഒന്നാമതായി എഴുന്നേൽക്കുക, ഒരു സ്റ്റെപ്പ് വയ്ക്കുക, നാം ഒന്ന് നിവർന്ന് നിൽക്കുക. ശേഷം നമുക്ക് ചില സ്റ്റെപ്പുകൾ വെച്ച് മുൻപോട്ട് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്ങോട്ട്? പ്രകാശമുള്ളവൻ്റെ അടുത്തേക്ക്. അടുത്തതായി പ്രകാശിക്കുക എന്ന് കാണുമ്പോൾ എങ്ങനെയാണ് പ്രകാശിക്കേണ്ടത്? പ്രകാശമുള്ള കർത്താവിൻ്റെ അരികിലേക്ക്, ദൈവത്തിൻ്റെ അരികിലേക്ക്, പ്രകാശം തരുന്ന ദൈവവചനത്തിലേക്ക് നാം ഒന്ന് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ദൈവത്തോട് അടുത്ത് വന്നാൽ പ്രകാശിപ്പിക്കാം, പ്രകാശിക്കും എന്ന് ദൈവവചനം വളരെ വ്യക്തമായി പറയുന്നു. നമ്മുടെ അന്ധകാരം നിറഞ്ഞ, നമ്മുടെ ചിന്താശക്തി ഇല്ലാത്ത, നമ്മുടെ ഇരുട്ടിൻ്റെ മേഖല, നമ്മുടെ സാമ്പത്തികമായ അവസ്ഥയിലും നമ്മുടെ ഇരുട്ടിൻ്റെ മേഖല ഒക്കെ നാം കുഴങ്ങിക്കിടക്കുന്ന അവസ്ഥയാണെങ്കിൽ നാം ഒന്ന് എഴുന്നേറ്റിട്ട് കർത്താവിൻ്റെ അരികിലേക്ക് ഒന്ന് നടക്കുക, പ്രകാശമായവൻ്റെ അരികിലേക്ക് നടക്കുക. പ്രകാശമായവൻ്റെ അരികിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മുഖം പ്രകാശിക്കും, നമ്മുടെ ജീവിതം പ്രകാശിക്കും, നമ്മുടെ പ്രവൃത്തിക്ക് പ്രകാശമുണ്ടാകും. തൊട്ടടുത്ത കാലം എങ്ങോട്ട് വയ്ക്കണമുള്ള എന്നുള്ള സന്ദേഹത്തിൽ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ മുൻപിൽ പാതയ്ക്ക് പ്രകാശമായിട്ടുള്ളവൻ നമ്മുടെ മുമ്പിൽ ഒരു ലീഡർഷിപ്പ് വഹിക്കുന്നുണ്ട്. അവൻ്റെ പിൻപെ പോകുന്നെങ്കിൽ നമുക്ക് തൊട്ടടുത്ത കാലം എങ്ങോട്ട് വെക്കണമെന്ന് കൃത്യമായ അറിവ് നമുക്കുണ്ടാകും. പലപ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങളിൽ എന്ത് ചെയ്യണം അറിയാതെ, ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ നാം ഭാരപ്പെട്ടിരിക്കുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ട്. പത്രോസിൻ്റെ ജീവിതത്തിൽ അതുണ്ടായി. ടാക്സ് കൊടുക്കാൻ പൈസയില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്. കർത്താവ് വന്നിട്ട് ചോദിച്ചു, ടാക്സ് കൊടുക്കാൻ പൈസയില്ലേ? നിൻ്റെ ചൂണ്ട എടുത്ത് ആ വെള്ളത്തിലേക്കിട്, ഒരു മീൻ കിട്ടും, അതിനകത്ത് ചതുരദ്രഹ്മ പണമുണ്ട്, എനിക്കും നിനക്കും ടാക്സ് കൊടുക്കുക. ഒരുപക്ഷെ വിദ്യാഭ്യാസ മേഖലയിൽ, ഒരുപക്ഷെ കുടുംബകാര്യങ്ങളിൽ, സാമ്പത്തിക മേഖലയിൽ എന്താകുമെന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം. ഒറ്റ കാര്യമുള്ളൂ, നീ യേശുവിൻ്റെ അടുക്കിലേക്ക് വരിക. യേശു തൻ്റെ അത്ഭുത പ്രവർത്തികൾ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും വിശ്വസിക്കുന്നവരിൽ അവിടെ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. വിശ്വസിച്ചവരിലെല്ലാം അത്ഭുതം നടന്നിട്ടുണ്ട്. ഇന്ന് പകലിൽ ദൈവത്തെ അനുസരിച്ച്, ദൈവത്തിൽ വിശ്വസിച്ച്,
യേശു കർത്താവിൽ ആശ്രയം വെച്ച് നാം ഒന്ന് എഴുന്നേൽക്കാൻ തയ്യാറാണെങ്കിൽ, കർത്താവിങ്കിലേക്കൊന്ന് അടുക്കാൻ തയ്യാറാണെങ്കിൽ, ദൈവത്തിങ്കിലേക്ക് ഒന്ന് ചെല്ലാൻ തയ്യാറാണെങ്കിൽ, നമ്മുടെ അന്ധകാരം നിറഞ്ഞ സ്ഥലം നാം പ്രകാശപൂരിതമായി മാറും. ഗലീല എന്ന വാക്കിൻ്റെ അർത്ഥം ഇരുട്ടെന്നാണ്. ചതുപ്പ് നിറഞ്ഞ ആ സ്ഥലത്ത് യേശുവിൻ്റെ ശുശ്രൂഷ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. പ്രകാശമായവൻ ഇരുട്ടുള്ള സ്ഥലത്തേക്ക് ചെന്നപ്പോൾ, അവിടെ കാനാവിലെ വീട്ടിൽ ഇരുട്ടിൻ്റെ അന്ധകാരത്തിൻ്റെ അവസ്ഥ, ഇല്ലായ്മയുടെ അവസ്ഥ, വീഞ്ഞു തീർന്ന അവസ്ഥയൊക്കെ ഉണ്ടായപ്പോഴും ഗലീല എന്ന നാട്ടിൽ, ആ കാനായിലെ കല്യാണ വീട്ടിൽ പ്രകാശമായവൻ ചെന്നപ്പോൾ അവരുടെ അപമാനം മാറി മാന്യത കൈവരിക്കാൻ ഇടയായിത്തീർന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒന്ന് എഴുന്നേൽക്കാം. എന്തിനു വേണ്ടി? യേശുവിനെ അറിയാൻ വേണ്ടി, യേശുവിങ്കിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി. നമുക്ക് ഒന്ന് എഴുന്നേറ്റ് കർത്താവിങ്കിലേക്കൊന്ന് നടക്കാം. കർത്താവിൽ നിന്ന് പ്രകാശപൂരിതമായി നമ്മുടെ ജീവിതം മാറട്ടെ, അന്ധകാരം മാറട്ടെ. യേശുവിനെ അറിയട്ടെ, യേശുവിൻ്റെ പ്രവൃത്തി അറിയട്ടെ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി അറിയട്ടെ. നിത്യതയിൽ വലിയ നന്മയ്ക്ക് വേണ്ടി നമുക്കൊരുങ്ങാം. കർത്താവിൻ്റെ വചനമനുസരിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലസ് യു. ക്രൈസ്തവ ദൃശ്യമാധ്യമ രംഗത്ത് ആത്മനിറവിൻ്റെ വേറിട്ട ദൃശ്യാനുഭവങ്ങളുമായി പൂർണ്ണസമയ സംപ്രേഷണത്തിലേക്ക് ക്രിസ്ത്യൻ ലൈവ്. ആനന്ദം, ആശ്വാസം, അനുഗ്രഹം. Our Facebook page, Middle East Christian Youth Ministries. Subscribe Christian Live www.christianlive.in.